അപ്പോൾ പെട്രോൾ വിലയെക്കാളും ഒരു ദിവസം എത്ര കുറച്ച് ഇഎംഐ കൊടുക്കാം എന്നുള്ള കൺസെപ്റ്റിലോട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. വണ്ടി മൂന്ന് വർഷത്തെ സ്കീമുണ്ട്, രണ്ടു വർഷത്തെ സ്കീമുണ്ട്, പിന്നെ നാല് വർഷം 12-13 വരെ ഈ ഒരു വണ്ടിക്ക് ഉള്ളൂ. ഹലോ മെച്ചോമാരെ, വെൽക്കം ബാക്ക് ടു സോളോ വില്ലേജ്. സോളോ വില്ലേജിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഓച്ചിറയിലുള്ള AS മോട്ടോഴ്സ് എന്ന് പറഞ്ഞാൽ ഹീറോയുടെ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ വന്നതിന് മെയിനായിട്ട് എന്തേ, നമ്മുടെ എക്സ്ട്രീമിൻ്റെ അതേ ഈ ഒരു മിററുണ്ടല്ലോ, ഈ സാധനം കിട്ടാനില്ല. അപ്പോൾ ഒരുപാടെടുത്ത് അന്വേഷിച്ചു, അങ്ങനെ ലാസ്റ്റ് നമ്മളിതേ ഈ ഒരു ഷോറൂമിൽ വന്നപ്പോൾ കിട്ടി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതേ നമുക്ക് ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള അമൽ ബ്രോയെ പരിചയം കേട്ടോ. അമൽ ബ്രോയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ബ്രോ അപ്പം നമുക്ക് ഇവിടെയുള്ള വാഹനങ്ങളുടെ പുതിയ പ്രൈസ് കാര്യങ്ങളൊക്കെ ഒരു ഷോറൂം വിസിറ്റ് പോകണമെങ്കിൽ വീഡിയോ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ പാതി ബ്രോ അപ്പോഴേ പറഞ്ഞു, ഓക്കെ ബ്രോ അതിനെന്താ നമുക്ക് വീഡിയോ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇപ്പം നമുക്കറിയേണ്ടത് പുതിയ ഇപ്പോൾ ഹീറോയുടെ വണ്ടിയുടെ ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ്, അതേപോലെ നമുക്ക് അതിൻ്റെ സർവീസ് കാര്യങ്ങൾ ഒക്കെ എത്രയാണ്, IMI കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഏത് വണ്ടിയാണ് നോക്കുന്നത്? നമുക്ക് ഫ്രണ്ടറേ നോക്കാം അല്ലേ. കാരണം ഹീറോ ഹീറോ എന്ന് പറയുമ്പോഴേ എല്ലാവരും ഓൾമോസ്റ്റ് നോക്കുന്ന ഫ്രണ്ടറിലോട്ടേ ആണ്. ആണ്, കാരണം ലെജൻഡ് ഇപ്പോഴും ആ ഒരു വണ്ടിയിൽ ഒരു ഒരു മാറ്റം വ്യത്യാസം വരാത്തൊരു വണ്ടി എന്ന് പറയുന്നത് ഹീറോയുടെ ഇത് മാത്രമേ. ഓക്കെ, അപ്പോൾ അതേ ഇവിടെ ഇരിപ്പുണ്ട് ഒരു ഹീറോ സ്പ്ലെൻഡർ പ്ലസ് അല്ലേ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? നമുക്ക് ഇതിന്റെ ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് വരുന്നത് നമുക്ക് 8000 രൂപയാണ്. നമുക്ക് ഇതിന്റെ ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് വരുന്നത് ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് 8000 രൂപയാണ്. അതെ, നമുക്ക് മന്ത്ലി ഒരു നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 3000-3200 റേഞ്ചിൽ നമുക്ക് ഒരു EMI വരും വരുന്നതാണ്. അതെ, നമ്മളിപ്പോൾ നമ്മൾ കൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന ഇപ്പോൾ പെട്രോൾ വിലയേക്കാളും, അതായത് നമ്മുടെ നാട്ടിലെ പെട്രോൾ വില നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പെട്രോൾ വിലയേക്കാളും ഒരു ദിവസം എത്ര കുറച്ച് EMI കൊടുക്കാം എന്നുള്ള കൺസെപ്റ്റിലോട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എല്ലാ വാഹനങ്ങളിലും. അതെ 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 അതെ. അപ്പോൾ നമ്മൾ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഇതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു 100 രൂപ ആണ് ഒരു മാസത്തിൽ ഒരു ദിവസം നമുക്ക് ഈ വണ്ടിയുടെ EMI ആയിട്ടൊരു പാവപ്പെട്ടവന് മാറ്റി വെക്കേണ്ടത് 100 രൂപ മാത്രമാണ്. 100 രൂപ അതെ, ഒരു ദിവസത്തേക്ക് 100 രൂപയാണ് നമ്മൾ EMI കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കസ്റ്റമേഴ്സ് സ്കീം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 30 ദിവസം 3000 രൂപ സുഖമായിട്ട് അടച്ചു പോവാം. അപ്പോൾ ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് സ്പെക്ക് കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ളത്? നമുക്ക് ഇതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു മേജർ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു i3S കണക്റ്റാണ്. i3S വന്നിട്ടുണ്ട്. അതെ, മെയിൻ അപ്ഡേഷൻ ആണ് i3S. കാരണം നമുക്ക് ഈ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വണ്ടിയിൽ ഫുള്ളി ഒന്നും അഴിക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് ഒരു ID വയറുണ്ട്, ആ വയർ കംപ്ലൈൻറ്റ് സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കംപ്ലൈൻറ്റ് എന്ന് റെട്ടിഫൈ ചെയ്ത് അത് പറയും. അപ്പോൾ ആ ഒരു പാർട്ട് മാത്രം നമ്മൾ മാറ്റി വെച്ചാൽ മാത്രം മതി. അതെ അതെ, കമ്പ്യൂട്ടർ സെഗ്മെന്റിൽ ഇപ്പോഴും ഒരു ലെജൻഡ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ലെജൻഡ് ഇപ്പോൾ ഏത് കമ്പനിയിൽ നോക്കിയാലും ലെജൻഡ് എന്ന് വിളിക്കാൻ പറ്റുന്നൊരു വണ്ടി ഹീറോയുടെ സ്പ്ലെൻഡർ മാത്രമേ കാണത്തുള്ളൂ. കാരണം നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങിയെന്ന് തൊട്ട് ഈ സംസാരിക്കുന്ന ദിവസം വരെ ഈ വണ്ടിക്ക് ഒരു ഡിമാൻഡ് ഒരു തരി കുറഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഡെയിലി കൂടിയിട്ടേ ഉള്ളൂ. അതെ അതെ. ഇതിനിപ്പോൾ എങ്ങനെയാണ് സർവീസ് കാര്യങ്ങൾ? സർവീസ് നമുക്ക് ഫസ്റ്റ് സർവീസ് നമുക്ക് വരുന്നത് 500 കിലോമീറ്ററിലാണ് നമുക്ക് ഫസ്റ്റ് സർവീസ് വരുന്നത്. 500-750 കിലോമീറ്റർ വരെ നമുക്കിന് ഫസ്റ്റ് സർവീസ് നമ്മൾ നോക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് സർവീസിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു 500-750 രൂപ വരെയാണ് ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ്. ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയാൻ നമുക്ക് ആധാർ കാർഡ് വേണ്ടി വരും, പിന്നെ ഒരു ലൈസൻസ് വേണ്ടി വരും, പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡ്, ഒരു ഫോട്ടോ, ഒരു പാസ്ബുക്കിൻ്റെ കോപ്പി, ഇതുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് റോഡിൽ ഇറക്കാൻ പറ്റും. അതെ അതെ. നമുക്ക് മിനിമം 4 വർഷം വരെ നമുക്ക് സ്കീം ഇട്ട് കൊടുക്കാൻ പറ്റും. 4 വർഷം വരെ കൊടുക്കാൻ പറ്റും. പക്ഷെ 4 വർഷത്തിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം അതുപോലെ ലോവസ്റ്റ് EMI ആണ് ഈ വണ്ടിക്ക് കിട്ടുന്നത്. അതെ അതെ. ഒരു സാധാരണക്കാരൻ എങ്ങനെ നോക്കിയാലും അടച്ചു പോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ EMI സ്കീമും ഡൗൺ പേയ്മെൻറ്റും എല്ലാം ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നത്. അതെ അതെ. ഒരു ഓൺ റോഡ് പ്രൈസ് എത്രയാണ് ഇപ്പോൾ? നമുക്ക് ഇതിന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 88 ഓൺ റോഡ് വരും. 88 രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻസ്, അതായത് സർവീസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമുക്ക് 5 വർഷത്തേക്കുള്ള വാറണ്ടി അച്ചീവ് ചെയ്യാൻ പറ്റും. അതെ, ഇതിൻ്റെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ ഹീറോ എല്ലാത്തിനും കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 5 വർഷം നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല വണ്ടി പ്രോപ്പർ സർവീസ് ആണെങ്കിൽ. അപ്പോൾ ബ്രോ, നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് എക്സ്പൾസ് 200 ആണ്. അതെ. ഇതിൻ്റെ എങ്ങനെയാണ് ഒരു ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ്? നമുക്ക് ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് നമുക്ക് ഇതിന് 15000 രൂപയാണ് ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. 15000 രൂപ. 15 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്പൾസ് 200 കൊണ്ടുള്ളത്. അതേപോലെ തന്നെ എത്ര കളർ വേരിയൻസ് ആണ് ഈ
നമുക്ക് വൈറ്റ് അവൈലബിൾ ആണ്, റെഡ്, പിന്നെ നമുക്ക് ഒരു ഗ്രീൻ അവൈലബിൾ ആണ്. മൂന്ന് കളർ ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതെ അതെ. നമുക്ക് വൈറ്റ് നമുക്കിപ്പോ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നമുക്ക് അങ്ങനെ വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, എല്ലാ വാഹനവും നമുക്ക് ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അതെ അതെ. ഇതിപ്പോ നമുക്കൊരു എത്രയൊരു ഇ എം ഐ കാര്യങ്ങളൊക്കെ എത്രത്തോളം വരും? നമുക്കൊരു 3800 തൊട്ട് 4200 വരെ പ്രതീക്ഷിക്കാം, എക്സ്പെക്ട് ചെയ്യാം. അതെ അതെ. ഒരാളുടെ സിബിൽ നോക്കിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതെ അതെ. നമുക്ക് സെയിം, അതായത് എല്ലാ വണ്ടിക്കും വരുന്ന പോലെ തന്നെ 500 to 750 km വരെയാണ് ഈ വണ്ടിയുടെ ഒരു ബസ് സർവീസ് പീരീഡ് വരുന്നത്. അതെ അതെ. നമുക്ക് 400 to 600 വരെ പ്രതീക്ഷിക്കാം അതിൻ്റെ ബസ് സർവീസ് കോസ്റ്റ്. അത്രേ ഉള്ളൂ. ഒരു ഇത്രയും ലോവസ്റ്റ് ഒരു മെയിൻ്റനൻസ് ഉള്ള ഒരു ADV ബൈക്ക് എന്ന് പറഞ്ഞാൽ എക്സ്പൾസ് 200 മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ 4B വരുമ്പോഴത്തേക്ക് എന്തൊക്കെയായിരിക്കും മെയിനായിട്ട്? എഞ്ചിനാണ് അവർ നേരെ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു കളർ വേരിയൻറ്റിൽ കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയസിലെല്ലാം അതിൻ്റെ എല്ലാം പിക്കെല്ലാം അവൈലബിൾ ആണ്. അതിനകത്ത് നമുക്ക് വരുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക്, പിന്നെ ബ്ലൂ ആൻഡ് ബ്ലാക്ക്, വൈറ്റ് ആൻഡ് ബ്ലൂ, നമുക്ക് മൂന്ന് വേരിയൻ്റ് ആണ് നമുക്ക് വരുന്നത്. അതായത് ഞാനൊരു എക്സ്പ്രസ് 200 ഓണറാണ്. അതെ അതെ അതെ. കാരണം ഒരു സാധാരണക്കാരന് പറ്റുന്ന ബെസ്റ്റ് ഓഫ് റോഡിങ് ബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പൾസ് 200 എന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഈ ഒരു എന്താ പറയുക സർവീസിലും മെയിൻ്റനൻസിലും കാര്യങ്ങളും എല്ലാം ഒരിക്കലും ഈ ഒരു വണ്ടി ഓവർ പ്രൈസ് ആണെന്ന് ആരും വിചാരിക്കേണ്ട കാര്യമില്ല. അതെ അതെ. നമ്മുടെ റോഡിൻ്റെ ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണ് നമ്മുടെ എക്സ്പൾസ് 200 എന്ന് പറയുന്നത്. വണ്ടിയിൽ നോർമൽ ഹാലജൻ ബൾബ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ അപ്ഡേഷനിൽ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അതൊക്കെയാണ്. ഈ ഒരു വാഹനത്തിന് എത്ര മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്? ബ്രോയ്ക്ക് ഇപ്പോൾ എത്ര മൈലേജ്? എനിക്ക് മേ ബി ഒരു 35 to 40 കിട്ടുന്നുണ്ട്. എനിക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ എൻ്റെ ഫ്രണ്ട്സിന് അതിന് മണ്ടയ്ക്ക് കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്. കാരണം ഓരോരുത്തർ യൂസ് പോലെ ആയിരിക്കും അതിനുള്ള മൈലേജും കാര്യങ്ങളും ചെയ്യുന്നത്. ഡെസ്റ്റിനി നമുക്ക് സ്റ്റോക്ക് ഇരിപ്പില്ല. നമുക്ക് എല്ലാത്തിനും നമ്മൾ പറയുന്നത് 10 to 12,000 വരെയാണ് എല്ലാ വണ്ടിക്കും നമ്മൾ ഡൗൺ പേയ്മെന്റ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോക്കസ് ചെയ്യുന്ന ഒരു ദിവസം 100 അല്ലെ 110 ആ റേഞ്ചിലായിരിക്കും ഒരു ദിവസത്തെ ഒരു വണ്ടിയുടെ EMI നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതെ, അത് വെച്ചിട്ട് തന്നെയാണ് എല്ലാ വണ്ടിയും നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നത്. 12 രൂപ അല്ലെങ്കിൽ അതെ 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 ഇറക്കാൻ പറ്റുന്ന ഡെയിലി വരെ 100 രൂപ വെച്ചിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു മന്ത്ലി ഒരു പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. അപ്പോൾ വസമാരെ ഇപ്പോൾ ഉള്ളിലിരുന്ന വണ്ടി നമുക്ക് ബ്രോ വീഡിയോ ചെയ്യേണ്ട സൗകര്യത്തിന് വേണ്ടി വെളിയിലോട്ടാക്കി തന്നിരിക്കുകയാണ്. ബ്രോ അപ്പം എക്സ്ട്രീം ഹീറോയുടെ ഈ ഒരു വാഹനം എത്രയാണ്? ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതിന് വരുമ്പോഴത്തേക്കും ഒരു 12 to 13 വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 12 to 13 വരെ ഈ ഒരു വണ്ടിക്ക് ഉള്ളൂ അല്ലേ? അതെ അതെ. ഓക്കെ. 160 cc ആണ് വണ്ടി വരുന്നത്. അതെ അതെ, 160 cc ആണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് എത്രയായിരിക്കും നമുക്കൊരു മന്ത്ലി EMI? മന്ത്ലി നമുക്ക് ഒരു 3000 to 3500 വരെ എക്സ്പെക്ട് ചെയ്യാം. സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ലോ സർവീസ് എല്ലാ വണ്ടിക്കും വരുന്ന പോലെ തന്നെയാണ് ഈ വണ്ടിക്കും വരുന്നത്. 500 to 750 km ആണ് നമുക്ക് സർവീസ് വരുന്നത് ഈ വണ്ടിക്ക്. അതെ, 400 to 500 വരെയാണ് സർവീസ് കോസ്റ്റ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിപ്പോൾ ഡ്രം ബ്രേക്ക് ആണ് ബാക്കിൽ എക്സ്ട്രീമിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബാക്ക് ഡിസ്ക് വരുന്ന മോഡലും അവൈലബിൾ അല്ല? അതെ, നമുക്ക് ബാക്ക് ഡിസ്ക് വരുന്നത് അവൈലബിൾ ആണ്. പ്രൈസ് നമുക്ക് അതിന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 18 നമുക്ക് ഡൗൺ പേയ്മെന്റ് വരും. അതിനൊരു കൂടുതലാണ്? കൂടുതലാണ് വരേണ്ടത്. ഇതാകുമ്പോൾ നമുക്ക് 12 to 13 നമ്മൾ ഇറക്കാം. സിംഗിൾ ചാനൽ ABS ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം ഫുള്ളി LED ലൈറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ. ഈ ഒരു എനിക്ക് തോന്നുന്നു 160 cc പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വണ്ടി ലോർണമാണിത്. എക്സ്ട്രീം 160R എന്ന് പറയുന്ന മോഡല് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ വണ്ടി കാണുമ്പോൾ മാരമായിട്ടുള്ള വെയിറ്റ് നമുക്ക് തോന്നും, പക്ഷേ അധികം വെയിറ്റ്ലെസ് ആണ് ഈ വണ്ടി. അതെ അതെ. വെയിറ്റ് എന്ന് പറയുന്ന സാധനം വളരെ കുറവാണ് അല്ലേ? അതെ അതെ. എൻ്റെ എക്സ്ട്രീമിനെക്കാട്ടി നല്ല രീതിയിൽ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു വാഹനത്തിന് എത്രയാണ് മൈലേജ്? മൈലേജ് നമുക്ക് പറയുന്നത് 45 to 50 വരെയാണ് കമ്പനി പറയുന്നത്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പനി പറയുന്നതിൽ കൂടുതൽ മൈലേജ് ആണ് ഹീറോ തന്നുകൊണ്ടിരിക്കുന്നത്. അതെ, എന്റെ ഈ ഒരു വാഹനത്തിന് 59 കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം
പല നമ്മൾ ഉപയോഗിക്കുന്ന ഓണൊക്കെ ഇരിക്കും വണ്ടി. അതെ അതെ, കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് ഡിമാൻഡ് കൂടിയിരിക്കുന്ന ഒരു സാധനം. അതെ, എച്ച് എഫ് ഡിരക്ഷൻ ആണ്. അതിന് മെയിൻ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജ് തന്നെയാണ് ഇതിന്റെ മെയിൻ മെയിൻ മൈലേജ് ആണ് സാറേ. ഇവന്റെ മെയിൻ എന്ന് പറയുന്ന പോലെയാണ് മൈലേജില് ഇവനാണ് ഹീറോയുടെ രാജാവ്. ഇതിന്റെ എത്രയാണ് മൈലേജ് പറയുന്നത്? നമുക്ക് 80 to 85 വരെ ലിറ്ററിന് പറയുന്ന വണ്ടിയാണ്. നമുക്ക് ഇതിന് വരുന്ന 7000 രൂപയാണ് ലോസ്റ്റ് ഡൗൺ പേയ്മെന്റ് വരുന്നത്. 7000 രൂപ വണ്ടി ഇറക്കാം. അതെ അതെ അതെ. അല്ലാത്ത ഓൺറോഡ് പ്രൈസ് എത്രയാണ്? നമുക്ക് ഓൺറോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊരു 82 ഓൺറോഡ് പ്രൈസ് ആണ് വരുന്നത്. ഫ്യൂൽ ഇഞ്ചക്ടർ ആണ് വണ്ടി വരുന്നത്. വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി. ബസ് സർവീസ് നമുക്ക് പ്രോപ്പർ പറഞ്ഞ പോലെ തന്നെ 500 കിലോമീറ്റർ അല്ലെ 750 കിലോമീറ്റർ. അതെ അതെ, നമുക്ക് 300 to 380 അല്ലെ 400 വരെ വരെയാണ് ഒരു സർവീസിന്റെ കോസ്റ്റ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് ഏതൊക്കെ വണ്ടികളാണ് ഇപ്പൊ ഇവിടെ ഇല്ലാത്തത്? നമുക്ക് ഇല്ലാത്തത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസ്റ്റർ 125 ന്യൂ വണ്ടി നമുക്ക് സ്റ്റോക്ക് ഇല്ല. നമുക്ക് വെനസ്ഡേയിലേക്ക് വണ്ടി നമുക്ക് ലോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്കില്ലാത്തത് പാഷൻ പ്രോ. പാഷൻ പ്രോ ആണ്. നമുക്ക് പ്രൈസ് ലിസ്റ്റ് ഞാൻ പറയാം ഇതുപോലെ തന്നെയാണ്. 15 രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ആ വണ്ടി ഇറക്കാം. 10 to 15 രൂപ വരെ ഉണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടി ഓൺ റോഡിൽ നമുക്ക് ഇറക്കാൻ പറ്റും. വിത്ത് 5 വർഷത്തെ വാറണ്ടി കാര്യങ്ങളും എല്ലാം ഉൾപ്പെടെ. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഗ്ലാമർ ആണ്. അതെ, ഇത് എത്ര കളർ വേരിയൻസ് ആണ്? നമുക്ക് ടോട്ടലി വരെ 4 കളർ വേരിയൻ്റ് ആണ്. നമുക്ക് ഇതിന്റെ കളർ വേരിയൻ്റ് ഒരു ചാൻസ് ഇല്ല, കാരണം ഇതൊരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. ഇതിന് കേരളത്തിലാകെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു 10 വണ്ടീസ് നമ്പേഴ്സ് ഇതിനകത്തുള്ളൂ. അതിനകത്ത് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്. നമുക്ക് ഇനി ഇതിനകത്ത് വേറെ കളർ കാര്യങ്ങളോ സ്കീം കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു വണ്ടി എത്രയാണ് മൈലേജ് കാര്യങ്ങൾ? മൈലേജ് നമുക്കൊരു 70 to 75 നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതായത് പുറത്ത് നല്ലതായിട്ടുള്ള ഒരു സർവീസ് ആണെന്നുണ്ടെങ്കിൽ എക്സ്പെക്ട് ചെയ്യാം. ഇതാകുമ്പോൾ എങ്ങനെയാണ് നമുക്കിത്? നമുക്കൊരു 8000 to 10000 രൂപ വരെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ശുഭമായിട്ട് ബസ് സർവീസ് നമുക്ക് ഇതിനകത്ത് വരുന്നത് ഫസ്റ്റ് 500 to 750 കിലോമീറ്റർ വരെയാണ് ബസ് സർവീസ് നമുക്ക് നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് മൊത്തം 12 എണ്ണമാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് പ്രോപ്പറായിട്ടാണ്. നമുക്ക് പ്രോപ്പറായിട്ടൊരു 5 സർവീസ് കാര്യങ്ങളെല്ലാം ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്യാം. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഒരു സ്പെക്ക് കാര്യങ്ങളൊക്കെ? സ്പെക്ക് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിജിറ്റൽ മീറ്റർ വരുന്നുണ്ട്. അതെ, നമുക്ക് റോണോമീറ്റർ നോർമലി വരുന്നുണ്ട്. പിന്നെ നമുക്കിനകത്ത് ബാക്കിയുള്ള വണ്ടികളിൽ നിന്നും കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം, അതായത് ഇതാണ് ചാർജിങ്. അതെ അതെ, നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യമില്ല. കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഓർഡർ മാത്രം ഇല്ല, ഒന്നുമില്ല. അതെ, നമ്മളൊന്നും കൊടുത്തിട്ടില്ല. ഒരു ബ്ലൂ എഡിഷൻ ഇരിപ്പുണ്ട്, ഒരു ബ്ലാക്ക് ഡാർക്ക് ബ്ലൂ എഡിഷൻ ഇരിപ്പുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ? അതെ അതെ. ഇത് എന്താണ് ഇത്? നമുക്ക് പ്രത്യേകത എന്ന് പറയുന്നത് പ്ലാറ്റിനം വണ്ടിയാണ് വരുന്നത്, പ്ലാറ്റിനം എഡിഷൻ ആണ് വരുന്നത്. നമുക്ക് നോർമലി വരുന്ന പെയിൻ സ്കീം ഒന്നും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല. ഇത് ഫുള്ള് ഒറ്റ എഡിഷൻ മാതിരി മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ട് വണ്ടി. അതെ അതെ, ഭംഗിയുണ്ട്. നമുക്ക് കാരണം വെച്ചാൽ ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ബാക്കിൽ ഉള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണ്, കാരണം കുറച്ചുകൂടെ കംഫർട്ട് ആയിരിക്കും. ബാക്ക് പില്ലിയാണ് ചെയ്യുന്നത്. അത് നമ്മള് മാർക്കറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മളൊരു റൗണ്ട് കാർഡ് എല്ലാം ഫിറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്ക് ഒരു 89-90 ആ റേഞ്ചിലാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ. ഈ ഒരു വാഹനത്തിന്റെ ഇപ്പം എത്ര ദിവസത്തെ ബുക്കിംഗ് പീരീഡ്? അങ്ങനെ നമുക്ക് ബുക്കിംഗ് പീരീഡ് വരുന്നത് എക്സ്പ്രസ് 4 വീക്ക് മാത്രമേ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് എത്തും. അതായത് നമുക്ക് ഡിസംബർ ഒരു ലാസ്റ്റോടെ നമുക്ക് വണ്ടി ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. താമസിക്കാതെ തന്നെ നമ്മള് 4 വീടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മളെ അറിയിക്കുന്നത് തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തത് ഒരു ബ്ലൂ എഡിഷൻ ആണ് വരുന്നത് അല്ലേ? ഇത് തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം? വരുന്നത് പിന്നെ നമുക്ക് സീറ്റിംഗിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട്, സീറ്റിൽ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അതെ അതെ, അത് ഇത് കുറച്ചൊരു ഹാർഡ് സംഭവമാണ്, ബാക്കിയെല്ലാം സെയിം തന്നെ. അതേപോലെ തന്നെ ഈ രണ്ട് വണ്ടിക്കും പ്രൈസ് എത്രയാണ്? നമുക്ക് 1000 രൂപ വ്യത്യാസം വരുന്നു. എന്തുകൊണ്ട് നല്ലത് ആ ഒരു വണ്ടി ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഫ്രഷർ ഇപ്പൊ ടോട്ടൽ എത്ര കളേഴ്സ് ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്? നമുക്ക് ബ്ലൂ ഉണ്ട്, നമുക്ക് പിന്നെ ബ്ലാക്ക്, റെഡ്, ഗ്രീൻ. ഒരു ഗ്രീൻ എന്ന് പറയുമ്പോ ഒരു ആർമി ഗ്രീൻ, ഒരു ഒരു മാറ്റ് ഫിനിഷോടെ കൂടിയാണ് ആ ഒരു വണ്ടി വരുന്നത്. അല്ല, നമുക്ക് എല്ലാം ഉണ്ട് വണ്ടിക്കെല്ലാം. നമുക്ക് ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നതാണ് സെറ്റ് ചെയ്ത്. ഈ വാഹനത്തിലേക്ക് മെയിന്റനൻസ് കോസ്റ്റ് നമുക്ക് ഫസ്റ്റ് സർവീസിന് ഒരു 300 to 400-500 ആ റേഞ്ചിൽ നമുക്ക് വരുന്നത്. ഇവിടെ എല്ലാ വണ്ടിക്കും മെയിന്റനൻസ് വളരെ കുറവാണ്, ചീപ്പ് റേറ്റ് ആണ്. അതെ, സ്പെയർ അവൈലബിലിറ്റി ഭയങ്കര കൂളായിട്ടുള്ള ഒരു കമ്പനിയാണ് ഹീറോ. ഏത് കടകളിൽ ചെന്ന് നമുക്ക് ഓച്ചിറ അമ്പലത്തിന്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഇപ്പുറത്ത് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. അതെ, ഓക്കെ. അപ്പൊ നിങ്ങളുടെ ലൊക്കേഷനും അതുകൊണ്ടൊക്കെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്തു. ഇപ്പൊ എല്ലാ സ്പെയറും സർവീസും എല്ലാം ഇവിടെ ഓൾമോസ്റ്റ്. അതെ അതെ, ഓക്കെ. അപ്പൊ താങ്ക് യു അമൽ ബ്രോ, അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വീഡിയോ തന്നതിലും സന്തോഷം. താമസിക്കാതെ 4B വീഡിയോയും നമുക്ക് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തന്നിരിക്കുന്ന ഓക്കെ. അപ്പോൾ പശമാരം, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പം എല്ലാ വാഹനങ്ങളും കാണിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.